ഇതെന്താണ് സംഭവം? ഇതൊരു വലിയ സംഭവമാണ്, നിങ്ങൾക്ക് കാണിക്കാം. ഇത് പൂവൊക്കെ പോലെ ഉണ്ട്. പൂ പോലെ ഉണ്ട്, പക്ഷെ ഇത് പൂവൊന്നുമല്ല. ഇത് ഞാൻ കാണിക്കാം. ഇത് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കട്ടെ, ഇവിടെ വെച്ച് ഇവിടെ ഇങ്ങനെ കുറച്ച് കറക്കണം. ഇവിടെ ഇങ്ങനെ അവിടെ കറക്കണം, കുറച്ച് കറക്കണം, നല്ലതായിട്ട് കുറെ കറക്കണം. ഇരുമ്പല്ലേ? അതിരുമ്പ. ഇതൊരു 1920 കാലഘട്ടം കേട്ടോ, 20-25 കാലഘട്ടം. നമുക്കിത് കേൾക്കാൻ പറയും എന്ത് വന്ന് ഇവിടെ കറക്കി എടുക്കുന്നുണ്ട്. ഇത്രയും കറക്കണം അല്ലേ? ഇത്രയും കറക്കണം. എന്നിട്ട് ഇങ്ങനൊരു സാധനമുണ്ട്, നമ്മുടെ ഡിസ്കാണ് പണ്ടത്തെ. നമ്മൾ ഇതിലേക്ക് വരുന്നു, ഇത് ഓൺ ആക്കുന്നു, സ്റ്റാർട്ടായി. ഇത് ഇവിടെ സൂചിയുണ്ട്, ചെറിയ സൂചി അല്ലേ? ഇത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്നു, പാട്ട് കേൾക്കാൻ പറ്റും. നമ്മൾ എല്ലാവരും ആദ്യമായിട്ട് പാട്ട് കേട്ട ഒരു സംഭവമാണ് ഗ്രാമഫോൺ. ആദ്യമായിട്ട് പാട്ട് കേട്ടതിനകത്താണ്. മാത്രമല്ല ഇത് സൂചിയിലാണ് വർക്ക് ചെയ്യുന്നത്, അരക്കിന്റെയാണ് ഡിസ്ക്. ഏകദേശം ഒരു കുറെ മലയാളം പാട്ടുകൾ, ഇംഗ്ലീഷ് പാട്ട്, ഹിന്ദി പാട്ടും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇത് പഴയത് തന്നെ, ഒറിജിനൽ പഴയത് തന്നെയാണ്. ഇതിന്റെ മെഷീൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെഷീനകത്ത് പഞ്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ മെഷീനാ എന്ന് പറഞ്ഞാൽ 2 പാട്ട് നമുക്ക് ഫുള്ള് കേൾക്കാൻ പറ്റും ഒറ്റ കറക്കത്തില്. ഇപ്പൊ ഈ ഒരുപാട് കടയിലൊക്കെ ഇതുപോലത്തെ പഴയതൊക്കെ നമുക്ക് ബോംബെയിൽ നിർമ്മിച്ച് വരുന്നുണ്ട്. പക്ഷെ 2-3 വട്ടം കറക്കിയിട്ട് ആ പാട്ട് മൊത്തം കേൾക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് പോകും. ഇത് ഫുള്ള് പാട്ട് കേൾക്കാൻ പറ്റും, നല്ല സുഖമാണ്. കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഈ പാട്ട് മൊത്തം നമുക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റത്തില്ല. ശിലാമ്യൂസിൽ നേരിട്ടെത്തിയാല് ഇതിന്റെ തുടക്കം തൊട്ട് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഗ്രാമഫോണ്. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അറിയോ? അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെക്കോർഡ് പ്ലെയർ, അത് കഴിഞ്ഞിട്ട് സ്മൂൾ ടു സ്മൂൾ, അത് കാണിക്കാം. അടുത്ത നമുക്ക് കാണിക്കാം. റെക്കോർഡ് പ്ലെയർ. നമ്മൾ മുമ്പേ കണ്ടത് കറണ്ട് അല്ല, കൈ കൊണ്ട് തന്നെ കറക്കുന്നയാ. ഇത് പക്ഷെ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന സ്വിച്ച് ആക്കി. ഇത് വാൽവാണ്, വാൽവ് സെറ്റാ. ഇത് വാൽവിന്റെ സെറ്റ്. നമ്മൾ പണ്ട് വാൽവ് റേഡിയോ എന്നൊക്കെ പറയത്തില്ലയോ? ഇത് ഒരു 2 മിനിറ്റെങ്കിലും വേണം ഇത് പിന്നെ ശരിക്കും ചൂടായി ഓൺ ആവാൻ. ആ ടൈം കഴിഞ്ഞിട്ടേ കറക്റ്റ് ആവത്തുള്ളൂ. അന്നത്തെ ഒരു സെറ്റപ്പ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് പാട്ട് കേൾക്കുന്നത്. ഇങ്ങനെ അടിപൊളിയായിട്ട് കേൾക്കാം. പക്ഷേ ഇല്ലേ, നമ്മൾ പുതിയ ഇതിൽ കേൾക്കുന്നതിലും നല്ല സുഖമായിട്ട് കേൾക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്രാമഫോൺ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനിടയ്ക്ക് ഒരു സാധനമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാതെ. അത് റെക്കോർഡ് പ്ലെയർ എന്ന് പറയും. നമ്മൾ ഡിസ്ക് തന്നെ ഇടുന്നത്. അത് അരക്കല്ല, അത് പ്ലാസ്റ്റിക്കിന്റെ ഡിസ്ക്. അത് ഹെഡിലാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവത്തിലേക്ക് വരുന്നത്. പിന്നെ ടേപ്പ് റെക്കോർഡായി, പിന്നെ CD ആയി, അങ്ങനെ വന്ന് ലക്ഷക്കണക്കിന് പാട്ട് നമുക്ക് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് കേൾക്കാൻ പറ്റും. ഇത് റേഡിയോ ഗ്രാം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മുകളിൽ ഇത് തുറന്നു കഴിഞ്ഞാൽ പാട്ട് കേൾക്കാം. ഇതുവഴി പാട്ട് കേൾക്കാൻ പറ്റും. സൂചി തന്നെ ഇവിടെ കറക്കാൻ പറ്റും. ഇവിടെ കറക്കിട്ട് പാട്ട് കേൾക്കാം. അതുപോലെ തന്നെ റേഡിയോ ഉണ്ട്. ഇത് വാൽവ് റേഡിയോ ആണ്. റേഡിയോ. അത് അലമാരി പോലെ തന്നെ നമുക്ക് പണ്ട് പാട്ട് കേൾക്കാം. ഇവിടെ താഴെ ഡിസ്കുകളൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയാ. ഡിസ്കുകൾ ഇങ്ങനെ ഇഷ്ടംപോലെ ഡിസ്കുകളുണ്ട്. ഇതെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ പാട്ട് കേൾക്കാം. പണ്ട് പാട്ട് കേൾക്കുന്ന ഒരു വലിയ സംഭവമല്ലോ, അതായത് ബട്ടൺ എല്ലാം ഉണ്ട്, എല്ലാം കാണാൻ പറ്റും. ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്, കാണാൻ പറ്റും. കോപ്പിറൈറ്റ് ആവുന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊരു ഗ്രാമഫോൺ ആണ്. ഇത് ഏറ്റവും പഴക്കമുള്ള ഗ്രാമഫോണാണ്. ഇത് കഴിഞ്ഞിട്ടാണ് മറ്റേ ഗ്രാമഫോൺ എല്ലാം വന്നത്. ഇത് കൈ കൊണ്ട് കറക്കി എപ്പോ നിർത്തുന്നു അപ്പൊ പാട്ട് നിൽക്കും. കറക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ കേൾക്കണം, ആ രീതിയിൽ തന്നെ കേൾക്കണം. അത് കഴിഞ്ഞാണ് ഒരു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടുപിടിച്ചു പോകാൻ പറ്റും. ഓക്കെ, ശരി.